വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ IBA S diareis. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്ലൈമാണ്. 2 മിനിറ്റും 2 ഇൻഗ്രീഡിയൻറ്റും കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്ലൈമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാം, നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊരിക്കലും നമ്മൾ പുറത്ത് വയ്ക്കാൻ പാടില്ല. അപ്പോൾ ഇത് കട്ടയായപ്പോൾ എയർ കണ്ടെയ്നർ ആയിട്ടുള്ള ഒരു ബോട്ടിൽ തന്നെ നമ്മൾ ഇട്ട് വയ്ക്കാൻ പരമാവധി നോക്കുക. അപ്പം ഞാൻ കുറേ ട്രൈ ചെയ്തു നോക്കി. കുറേ ഇതിന് മുൻപ് പല പല തരത്തിൽ ഞാൻ നോക്കി, പക്ഷേ അതൊന്നും എനിക്ക് വർക്കൗട്ടായില്ല. അപ്പം ഞാൻ ഈ വഴി ഇതെങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാൻ വേണ്ടി ചെയ്ത് നോക്കിയതാണ്. പക്ഷെ നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട് നമ്മൾ സ്ലൈം. അപ്പോൾ ആദ്യം ഞാനിവിടെ കുറച്ച് വെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് എടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ മിക്ക കടകളിലും അവൈലബിൾ ആണ്. നിങ്ങളുടെ അടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ളൊരു ബേക്കിംഗ് സോഡയാണ്, അതുകൊണ്ടാണ് ഉമ്മ തന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡയാണ്. ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതെടുത്ത് നമുക്ക് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ കുഞ്ഞി പാക്കറ്റ് മേടിച്ചാൽ മതിയാവും. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യണം. നിങ്ങൾക്ക് എന്ത് വെച്ച് വേണമെങ്കിലും മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് കലങ്ങുന്ന രീതിയിൽ വേണം. ഒരു കലങ്ങാൻ മാത്രം കളറൊക്കെ ചേഞ്ച് ആവുന്ന രീതിയിൽ വേണം നമുക്കത് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഒരു 1 ടീസ്പൂണ്, വലിയ സ്പൂണാണെങ്കിൽ ഒരു 1/2 ടീസ്പൂണ്, ചെറിയ കുഞ്ഞ് സ്പൂണാണെന്നുണ്ടെങ്കിൽ ഒരു 1 ടീസ്പൂൺ മതിയാവും. എന്നിട്ട് നമുക്കത് ഞാൻ എൻ്റെ കൈ കൊണ്ട് എടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാനത് കൊട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്പൂണും യൂസ് ചെയ്ത് മിക്സ് ചെയ്യാവുന്നതാണ്. എനിക്കിപ്പോൾ സ്പൂൺ ഉമ്മ തന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പെന്ന് ഇങ്ക് കഴിഞ്ഞ പെന്നിൻ്റെ ബാക്ക് യൂസ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തു. അപ്പോൾ ഞാൻ ഇവിടെ അടുത്തൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ് സ്ക്രാച്ച് വീണതോ അങ്ങനത്തെ പൊട്ടാറായതോ സ്ക്രാച്ച് സൈഡിലുള്ള അങ്ങനത്തെ ഗ്ലാസ്സുകളാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അങ്ങനത്തെ ഗ്ലാസ്സുകളോ അങ്ങനത്തെ എന്തെങ്കിലും യൂസ് ചെയ്ത് ചെയ്യാവുന്നതാട്ടോ. അപ്പോൾ വെറുതെ നമ്മൾ ആ നല്ല നല്ല സാധനങ്ങൾ യൂസ് ചെയ്യാൻ നിൽക്കണ്ട. അപ്പം ഞാനിതവിടെ കുറച്ച് ഗ്ലൂ മറ്റേ ഗ്ലാസ്സിലോട്ട് പോർ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കളറ്, ഞാനിപ്പോൾ പിങ്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എക്രിലിക് പെയിൻറ്റ് പിങ്കാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് പെയിൻറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഫുഡ് കളറാണെങ്കിലും എന്ത് കളറാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം അത് ഞാൻ മിക്സ് ചെയ്ത് നോക്കി. പിന്നെ അതൊന്നും അങ്ങനെ ആവുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബേക്കിംഗ് സോഡൻ്റെ ആ വാട്ടർ ഞാനെടുത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. കുറച്ചായിട്ടാട്ടോ യൂസ് ചെയ്തത്. ഞാൻ അതിൻ്റെ ഇടയിൽ വേറൊരു ഇതിലോട്ട് ആക്കി കൊടുത്തിരുന്നു. ഒരു പാലറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മൂടി പോലുള്ളൊരു പാലറ്റായിരുന്നു അത്. ആ പാലറ്റിലോട്ട് ഇടയ്ക്കൊന്ന് ആക്കി കൊടുത്തിരുന്നു.
ഞാൻ അങ്ങനെ പറഞ്ഞു ലൂസായിക്കാണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ പൗഡർ തന്നെ കുറച്ചിട്ട് നോക്കി, പക്ഷെ അതിൻ്റെ ഒരു കാര്യമല്ല കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ബേക്കിംഗ് സോഡേൻ്റെ വാട്ടർ കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, മറ്റേ പാലറ്റിലോട്ട് ആക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആക്കി ഞാനിതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തു. ആ ബേക്കിംഗ് സോഡ കുറച്ചായിട്ടാണ് കേട്ടോ ഇതിങ്ങനെയായത്. അപ്പോൾ ഒട്ടി പിടിക്കാത്ത രീതിയിൽ വേണം നമുക്ക് കിട്ടാൻ. അപ്പോൾ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബേക്കിംഗ് സോഡേൻ്റെ വാട്ടർ യൂസ് ചെയ്തിട്ട് നല്ലപോലെ ഇതുപോലെ ആക്കി എടുക്കണം നമുക്ക്. അപ്പോൾ എനിക്കിപ്പോൾ തന്നെ നല്ല ഫീലിംഗ് തോന്നുന്നുണ്ട്. ആദ്യം തന്നെ ഇപ്പോൾ ചിലവരൊക്കെ കാണാം അതിൻ്റെ മിക്സൊക്കെ മേടിച്ചിട്ട് എന്നിട്ട് അത് വെച്ച് ഉണ്ടാക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല. സത്യം പറയുകയാണെങ്കിൽ ഇത് 2 ഇൻഗ്രീഡിയൻറ്റ് 2 മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ മെല്ലെ ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പം നിങ്ങൾക്കിപ്പോൾ കാണാൻ നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മളെ സ്ലൈമിന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ ഞെക്കിയാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ. അപ്പോൾ നമ്മൾ ക്രിസ്മസിൻ്റെ വീഡിയോസൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ക്രിസ്മസ് വീഡിയോസ് ഉണ്ടാവില്ല കേട്ടോ. 3 പാർട്ടാണ് നമ്മൾ ചെയ്തത്. ആ 3 പാർട്ടും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. If you like my video, don't forget to like, share, subscribe, and thanks for watching. അപ്പോൾ ഇതേപോലെ തന്നെ വയലറ്റ് കളർ ചെയ്തപ്പോഴാണ് എനിക്ക് മിക്സ്ഡ് കളേഴ്സ് കിട്ടിയത്. എന്നിട്ട് നമ്മൾ 2 സ്ലൈമും കൂടി മിക്സ് ചെയ്താലാണ് നമുക്ക് മിക്സ്ഡ് സ്ലൈം കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്തപ്പോഴാണ് സൈഡിലൊക്കെ ഒരു വയലറ്റ് കളറും നടുവിലൊക്കെ ഒരു പിങ്ക് കളറുമായിട്ട് കിട്ടിയത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതിരിക്കും ബൈ. പിന്നെ എല്ലാവരും എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും മറക്കാതെ ഫോളോ ചെയ്യണം കേട്ടോ.